ലൗഡ് സ്നോറിംഗ്, മോർണിംഗ്സിൽ ടയർഡ് ഫീൽ? ഇത് ലേസിനെസ് അല്ല, ഇത് മെഡിക്കൽ പ്രോബ്ലമാണ്. സ്ലീപ്പ് ആപ്നിയ നിങ്ങളുടെ ബ്രെയിനിലേക്ക് ഓക്സിജൻ കിട്ടാതെയാക്കുന്നു. ഹാർട്ട് ഡിസീസ്, ഡയബറ്റീസ് റിസ്ക് ഇൻക്രീസ് ആകുന്നു. ഡോക്ടർ മാത്യു PC ജോ സർജറി ഓറൽ അപ്ലയൻസ് തെറാപ്പി കൊണ്ട് ഇത് പെർമനന്റ്ലി ഫിക്സ് ചെയ്യുന്നു. 16+ ഇയേഴ്സ് എക്സ്പീരിയൻസ്. ഇന്ന് കൺസൾട്ട് ബുക്ക് ചെയ്യൂ. ലിങ്ക് ഇൻ ബയോ. ഉറക്കം ഇനി പീസ്ഫുൾ ആകട്ടെ.